നമസ്കാരം. മൈ പി എസ് സി ക്ലാസ് റൂമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബേഡ്സിൻ്റെയും അനിമൽസിൻ്റെയും യങ്ങോൺസിനെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. പി എസ് സി പരീക്ഷയ്ക്ക് മിക്കപ്പോഴും ചോദിക്കുന്ന ഭാഗമാണ് യങ്ങോൺസ്. അപ്പോൾ നല്ലവണ്ണം ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത് LING ലിങ്ക്സ് വച്ചിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന യങ്ങോൺസ് ആണ്. LING ലിങ്ക്സ് വച്ചിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന യങ്ങോൺസിനെയാണ് ആദ്യമായി നോക്കുന്നത്. ആൻറ്റിൻ്റെ കൂടെ LING ചേർക്കുമ്പോൾ ആൻറ്റ്ലിങ് ഓർമ്മിച്ച് കൊള്ളണം. ആൻറ്റ്ലിങ്. അതേപോലെ തന്നെയാണ് ബേഡ് നെസ്റ്റ്ലിങ്. നമുക്കറിയാം നെസ്റ്റ്ലിങ് ബേഡ്സിൻ്റെ കൂടിനെ അതിൻ്റെ കൂടിനെ അറിയപ്പെടുന്നതാണ് നെസ്റ്റ്. ആ നെസ്റ്റിൻ്റെ കൂടെ LING ചേർക്കുമ്പോൾ നെസ്റ്റ്ലിങ്. അതുപോലെ തന്നെയാണ് ഇത് കൂടാതെ നെസ്റ്റ്ലിങ് കൂടാതെ അറിയപ്പെടുന്നതാണ് ഫ്ലഡ്ജ്ലിങ്. ഓർമ്മിച്ച് വേണം. ഫ്ലഡ്ജ്ലിങ് FLEDGLING ഫ്ലഡ്ജ്ലിങ്. അതുപോലെ തന്നെ ഹാച്ചിങ് ചിക്ക് എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഓർത്ത് വെച്ചുക, ബേഡ്സിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത് നെസ്റ്റ്ലിങ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. നെസ്റ്റ്ലിങ് NESTLING. അതുപോലെ തന്നെ ഫ്ലഡ്ജ്ലിങ് FLEDGLING. അതുപോലെ ഹാച്ചിങ് HATCHING. ചിക്ക് CHICK. അപ്പോൾ ബേഡ്സിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് നെസ്റ്റ്ലിങ്. ബേഡ്സിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് നെസ്റ്റ്ലിങ്. ഓർത്ത് വെച്ചിരിക്കുക. അതുപോലെയാണ് ഡക്ക്. ഈ ഡക്കിനോടൊപ്പം തന്നെ LING ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞായി എന്താണ്? ഡക്ലിങ്. ഡക്കിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് ഡക്ലിങ്. അതുപോലെ ഗൂസ്ലിങ്. എന്താണ്? ഗൂസ്ലിങ്. സ്പൈഡർലിങ്. അപ്പോൾ LING ലിങ്ക്സ് വച്ച് കണക്ട് ചെയ്യുന്ന യങ്ങോൺസാണ് നമ്മൾ പറഞ്ഞത്. ആൻറ്റ്ലിങ്, ബേഡ് നെസ്റ്റ്ലിങ്, അതുപോലെ തന്നെ ഫ്ലഡ്ജ്ലിങ്, ഹാച്ചിങ്, ചിക്ക് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഡക്കിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന ഡക്ലിങ്, ഗൂസിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് ഗൂസ്ലിങ്, സ്പൈഡറിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് സ്പൈഡർലിങ്. അപ്പോൾ നമുക്കിത് പഠിക്കാൻ എളുപ്പമാണ്. ആ ലിങ്ക്സ് ഓർത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇത്രയും ഇതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നതിന് അതിനോടൊപ്പം തന്നെ എന്താണ്? LING ചേർത്താൽ മതി. ലിങ്ക്സ് ഓർത്ത് വെച്ചിരിക്കുക. ആൻറ്റ്ലിങ്. എന്നാൽ ബേഡ്സ് ഓർത്ത് വെച്ചിരിക്കുക. ബേഡിൻ്റെ കൂട് നമ്മൾ പെട്ടെന്ന് ഓർത്ത്. ബേഡിൻ്റെ കൂട് എന്താണ്? നെസ്റ്റ്. അതിനോടൊപ്പം LING ചേർക്കുക. അപ്പോൾ നെസ്റ്റ്ലിംഗ് ആയി. അതിനോടൊപ്പം തന്നെ മറ്റു പേരുകൾ കുഞ്ഞിനെ അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് ഫ്ലഡ്ജ്ലിംഗ്, ഹാച്ചിങ്, ചിക്ക്. ഈ പേരുകളും ഓർത്ത് വെച്ചിരിക്കുക. ഡക്ക് അതിനോടൊപ്പം ലിങ്ക് ചേർക്കുക. ഡക്ലിംഗ്. ഗൂസ്ലിംഗ്. സ്പൈഡർലിംഗ്. അത് ഓർത്ത് വെച്ചിരിക്കുക. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം. അടുത്ത് പറയുന്ന അതിനോടൊപ്പം തന്നെ ലെറ്റ് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞായി. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നതിൻ്റെ കൂടെ ലെറ്റ് ചേർത്ത് കഴിഞ്ഞാൽ എന്തായി? കുഞ്ഞായി. നമുക്കറിയാം. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് മോസ്കിറ്റോയുടെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് വ്രിഗ്ലെറ്റ്. എന്താണ്? വ്രിഗ്ലെറ്റ്. WRIGGLET വ്രിഗ്ലെറ്റ്. അപ്പോൾ മോസ്കിറ്റോയുടെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? വ്രിഗ്ലെറ്റ്. അതുപോലെ ക്രോക്കോഡൈലിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് ക്രോക്ലെറ്റ്. എന്താണ്? ക്രോക്കോഡൈലിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് ക്രോക്ലെറ്റ്. ആ ക്രോക്കോഡൈലിൻ്റെ കൂടെ ഒരു LET ഇവിടെ ചേർത്ത് ക്രോക്ലെറ്റ് ആയി. അതുപോലെ ഓളിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് ഓൾലെറ്റ്. എന്താണ്? ഓൾലെറ്റ്. ഇതുകൂടാതെ തന്നെ ഫ്ലഡ്ജ്ലിംഗ് എന്നറിയപ്പെടുന്നുണ്ട്. ഓർത്ത് വെച്ച് ഓൾലെറ്റ് എന്നും ഫ്ലഡ്ജ്ലിംഗ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഓർത്ത് വെച്ചിരിക്കുക. അതുപോലെ തന്നെ ഈഗിളിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് ഈഗിളിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ഈഗിൾലെറ്റ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ കൂടെയെല്ലാം ലെറ്റ് ചേർത്ത് കഴിഞ്ഞാൽ ഓർത്ത് വെച്ചിരിക്കും. മോസ്കിറ്റോയുടേത് വ്രിഗ്ലെറ്റ് ഓർത്ത് വെച്ച്. എന്നാൽ ക്രോക്കോഡൈലിൻ്റെ കൂടെ ലെറ്റ് ചേർത്ത് ക്രോക്ലെറ്റ്. എന്താണ്? ക്രോക്ലെറ്റ്. ഓൾലെറ്റ്. അതുകൂടാതെ മറ്റൊരു പേര് കൂടെയുണ്ട് കുഞ്ഞിന്. എന്താണ്? ഫ്ലഡ്ജ്ലിംഗ്. നമ്മൾ നേരത്തെ പറഞ്ഞു ബേഡിൻ്റെ കുഞ്ഞിനെ ഫ്ലഡ്ജ്ലിംഗ് എന്ന് അറിയപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഓളിൻ്റെ കുഞ്ഞിനെയും ഫ്ലഡ്ജ്ലിംഗ് എന്ന് അറിയപ്പെടുന്നുണ്ട്. ഈഗിൾലെറ്റ്. എന്താണ്? ഈഗിൾലെറ്റ്. അപ്പോൾ ഓർത്ത് വെച്ച് മോസ്കിറ്റോയുടേത് വ്രിഗ്ലെറ്റ്, ക്രോക്കോഡൈൽ ക്രോക്ലെറ്റ്, ഓൾലെറ്റ് എന്നും ഫ്ലഡ്ജ്ലിംഗ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഈഗിൾലെറ്റ്. അടുത്ത സ്വാൻ,
സ്വാൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? സ്വാൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? സിഗ്നെറ്റ്. ഓർത്ത് വെച്ചുക. സ്വാൻ എന്താണ്? സിഗ്നെറ്റ്. CYGNET. സിഗ്നെറ്റ്. സ്വാൻ സിഗ്നെറ്റ്. പിഗ്, പിഗ്ലെറ്റ്. പിഗ് എന്താണ്? പിഗ്ലെറ്റ്. പിഗിൻ്റെ കൂടെ LET ലെറ്റ് ചേർത്താൽ മതി, പിഗ്ലെറ്റായി അല്ലേ. അതോടൊപ്പം അത് കൂടാതെ അറിയപ്പെടുന്ന പിഗ്ലിംഗ് എന്നും അറിയപ്പെടുന്നു. പിഗിൻ്റെ കുഞ്ഞിനെ വേറെന്ത് കൂടെ അറിയപ്പെടുന്നുണ്ട്? പിഗ്ലിംഗ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പിഗിൻ്റെ കൂടെ ലിംഗ് ചേർത്ത് കഴിഞ്ഞാൽ പിഗ്ലിംഗ് ആയി. അതോടെ തന്നെ പരീക്ഷയ്ക്ക് മുമ്പ് പ്രീവിയസ് ആയിട്ട് ചോദിച്ചപ്പോൾ അതിൽ ഓപ്ഷനിൽ കൊടുത്തിരുന്ന ആൻസർ എന്ന് പറയുന്നത് പിഗ്ലെറ്റ് ആയിരുന്നു. ഓർമ്മ, പിഗിൻ്റെ കുഞ്ഞിനെ പിഗ്ലെറ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ പിഗ്ലിംഗ് എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ പിഗിൻ്റെ കൂടെ ലെറ്റ് ചേർത്ത് കഴിഞ്ഞാൽ പിഗ്ലെറ്റായി, പിഗിൻ്റെ കൂടെ ലിംഗ് ചേർത്ത് കഴിഞ്ഞാൽ പിഗ്ലിംഗ് ആയി. അത് ഓർത്ത് വെച്ചിരിക്കുക. സ്നാക്ക്, സ്നാക്ക്ലെറ്റ്. സ്നാക്കിൻ്റെ കുഞ്ഞിനെ സ്നാക്ക്ലെറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് ഹെന്നിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത് നമുക്കറിയാം പുള്ളറ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്, ചിക്ക് എന്നും അറിയപ്പെടുന്നത്. പുള്ളറ്റ് എന്നും ചിക്ക് എന്നും അറിയപ്പെടുന്നുണ്ട്. ഓർത്ത് വെച്ചിരിക്കുക. ഹെന്നിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? പുള്ളറ്റ്. പുള്ളറ്റ്, പുള്ളറ്റ്. ഓർത്ത് വെച്ചിരിക്കുക. പുള്ളറ്റ് എന്നും ചിക്ക് എന്നും അറിയപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഇങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചാൽ നമ്മൾ ചിക്കൻ വാങ്ങിക്കാൻ ബുള്ളറ്റിൽ പോകുന്നുവെന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആയി. അപ്പോൾ ഹെന്നിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത് എന്താണ്? പുള്ളറ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്, ചിക്ക്. അപ്പോൾ ചിക്കൻ വാങ്ങിക്കാൻ നമ്മൾ എന്ത് പോയി? പുള്ളറ്റ് അല്ലേ, അങ്ങനെ ഓർത്ത് വെച്ചു. ബുള്ളറ്റിൽ പോയി അല്ലേ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഓർത്ത് വയ്ക്കാൻ വേണ്ടി പറ്റും. ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാം. സ്വാൻ, സിഗ്നെറ്റ്, പിഗ്, പിഗ്ലെറ്റ് എന്നും പിഗ്ലിംഗ് എന്നും അറിയപ്പെടുന്നുണ്ട്. സ്നാക്ക്, സ്നാക്ക്ലെറ്റ്, ഹെന്ന്, പുള്ളറ്റ്, ചിക്ക്. ഓർത്ത് എന്താണ്? പുള്ളറ്റ്, ചിക്ക്. ഓക്കെ ഇല്ലേ. അടുത്തിന് നമ്മൾ പറയാൻ പോകുന്നതിൻ്റെ എല്ലാ അനിമൽസിൻ്റെയും കുഞ്ഞിൻ്റെ പേരെന്ന് പറയുന്നത് കാൾഫാണ്. ഓർമ്മിച്ചോളണം. അടുത്തിന് പറയാൻ പോകുന്ന അനിമൽസിൻ്റെ എല്ലാം കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കാൾഫ്. ഓർത്ത് വച്ചിരിക്കുക. ആൻറ്റിലോപ്പ്, ബഫല്ലോ, ബുള്ള്, കേറ്റിൽ, കൗ, ക്യാമൽ, എലിഫൻ്റ്, ജിറാഫ്, ഹിപ്പോ, ഓക്സ്, റിനോ, വെയിൽ, യാക്ക്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കാൾഫ്. CALF, കാൾഫ്. ഓർത്ത് വച്ചിരിക്കുക. ആൻറ്റിലോപ്പ്, ബഫല്ലോ, ബുള്ള്, കേറ്റിൽ, കൗ, ക്യാമൽ, എലിഫൻ്റ്, ജിറാഫ്, ഹിപ്പോ എന്ന് പറഞ്ഞാൽ ഹിപ്പോപ്പൊട്ടാമസ്, ഓക്സ്, റിനോസർ, വെയിൽ, യാൾക്ക്. ഇതിൻ്റെ എല്ലാം കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കാൾഫ്. പരീക്ഷയ്ക്ക് മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. കൗവിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കാൾഫ് അല്ലേ. ക്യാമലിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് കാൾഫ്. എലിഫൻറ്റിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് കാൾഫ്. പ്രീവിയസ് ആണ്, ഇതെല്ലാം ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ വെയിലിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് കാൾഫ് അല്ലേ. ബഫല്ലോയുടെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കാൾഫ്. ബുള്ളിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കാൾഫ് അല്ലേ. അപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എല്ലാ അനിമൽസിൻ്റെയും കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് കാൾഫ്. CALF, കാൾഫ്. അപ്പോൾ മനസ്സിലായില്ലേ. അപ്പോൾ ആൻറ്റിലോപ്പ്, ബഫല്ലോ, ബുള്ള്, കേറ്റിൽ, കൗ, ക്യാമൽ, എലിഫൻ്റ്, ജിറാഫ്, ഹിപ്പോ, ഓക്സ്, റിനോ, വെയില്, യാൾക്ക്. ഇതിൻ്റെ എല്ലാം കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കാൾഫ്. അപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക ആ കാര്യം. അടുത്ത് നമ്മൾ പറയാൻ പോകുന്ന അനിമൽസിൻ്റെ എല്ലാം കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്ന് പറഞ്ഞാൽ കബ്ബാണ്. CUB, കബ്ബ്. എന്താണ്? കബ്ബ്. അപ്പോൾ കബ്ബ് ഏതിൻ്റെയൊക്കെ കുഞ്ഞിനെയാണ് കബ്ബ് എന്നറിയപ്പെടുന്നത്? ടൈഗർ, ലയൺ, ബിയർ, ഫോക്സ്, വൂൾഫ്, ഷാർക്ക്, ഓട്ടർ, ലിയോപ്പേർഡ്, ചീറ്റ, സീൽ. ഇതിൻ്റെ എല്ലാം കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കബ്ബ്. ഓർത്ത് വച്ചിരിക്കുക. ടൈഗർ, ലയൺ, ബിയർ, ഫോക്സ്, വൂൾഫ്, ഷാർക്ക്, ഓട്ടർ, നമുക്കറിയാം നീർനായ അല്ലേ, ഓട്ടർ, അതുപോലെ ലിയോപ്പേർഡ്, ചീറ്റ, സീൽ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കബ്ബ്. അപ്പോൾ ഒന്ന് പറഞ്ഞു നോക്കണം. കബ്ബ്, ഇതിൻ്റെ കുഞ്ഞിനെയാണ് കബ്ബ് എന്നറിയപ്പെടുന്നത്. ടൈഗർ, ലയൺ, ബിയർ, ഫോക്സ്, വൂൾഫ്, ഷാർക്ക്, ഓട്ടർ, ലിയോപ്പേർഡ്, ചീറ്റ, സീൽ. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കബ്ബ്. ഓർത്ത് വച്ചിരിക്കുക. കബ്ബ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു കാൾഫ്. എന്തിൻ്റെ കുഞ്ഞിനെയാണ് കാൾഫ് എന്നറിയപ്പെടുന്നത്? ഓർത്ത് വച്ചിരിക്കുക. ആൻറ്റിലോഫ്, ബഫല്ലോ, ബുള്ള്, കേറ്റിൽ, കൗ, ക്യാമൽ, എലിഫൻ്റ്, ജിറാഫ്, ഹിപ്പോ, ഓക്സ്, റിനോ, വെയിൽ, യാക്ക്. അപ്പോൾ ഇത്രയും കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് കാൾഫാണെങ്കിൽ നമ്മൾ ഇവിടെ പറഞ്ഞു അല്ലേ, ടൈഗർ, ലയൺ, ബിയർ, ഫോക്സ്, വൂൾഫ്, ഷാർക്ക്,
ഓട്ടർ, ലിയോപ്പേർഡ്, ചീറ്റ, സീൽ. ഇതിൻ്റെ എല്ലാം കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കബ്. ഓർത്ത് വച്ചിരിക്കുക, പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നല്ലവണ്ണം ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. നമ്മൾ എഴുതി വെച്ച് തന്നെ പഠിക്കുക, ഓർത്ത് വച്ചിരിക്കുക. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത്, നമുക്കറിയാം സീബ്ര, ഹോഴ്സ്, ഡോങ്കി അല്ലേ? സീബ്ര, ഹോഴ്സ്, ഡോങ്കി ഇതെല്ലാം ഒരേ കാറ്റഗറിയിൽ വരുന്ന മൃഗങ്ങളാണ് അല്ലേ? സീബ്ര, ഹോഴ്സ്, ഡോങ്കി. ഇതിൻ്റെ എല്ലാം കുഞ്ഞിനെ കോമൺ ആയിട്ട് പറയുന്ന പേരെന്ന് പറയുന്നത്, കുഞ്ഞിനെ കോമൺ ആയിട്ട് പറയുന്ന, ജനറലി പറയുന്നതെന്ന് പറഞ്ഞാൽ ഫോൾ എന്നാണ്. FOAL, ഫോൾ. സീബ്രയുടെയും ഹോഴ്സിൻ്റെയും ഡോങ്കിയുടെയും കുഞ്ഞിനെ പൊതുവിൽ പറയുന്ന പേരെന്താണ്? ഫോൾ. FOAL, ഫോൾ എന്നാണ് ജനറലി പറയുന്നത്. എന്നാൽ ആൺകുഞ്ഞിനെ അറിയപ്പെടുന്ന പേര്, ആൺകുഞ്ഞാണെങ്കിൽ അതിനെ അറിയപ്പെടുന്ന പേര് കോൾട്ട് എന്നും, പെൺകുഞ്ഞാണെങ്കിൽ അതിനെ അറിയപ്പെടുന്ന പേര് ഫില്ലി എന്നുമാണ് അറിയപ്പെടുന്നത്. ഓർമ്മിച്ചോളണം, ആൺകുഞ്ഞാണെങ്കിൽ അതിനെ കോൾട്ട് എന്നും, പെൺകുഞ്ഞാണെങ്കിൽ അതിനെ അറിയപ്പെടുന്ന പേര് ഫില്ലി എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ ഓർത്ത് വച്ചിരിക്കുക. അപ്പോൾ സീബ്ര, ഹോഴ്സ്, ഡോങ്കി ഇതിൻ്റെ കുഞ്ഞിനെ ജനറലി അറിയപ്പെടുന്ന പേരെന്ന് പറയുന്നത്, ജനറലി പറയുന്നത് എന്താണ്? ഫോൾ എന്നാണ് അല്ലേ? എന്നാൽ ആൺകുഞ്ഞാണെങ്കിൽ അതിനറിയപ്പെടുന്ന പേര് കോൾട്ട് എന്നും, ഫീമെയിൽ ആണെങ്കിൽ എന്താണ്? ഫില്ലി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. എന്താണ്? ഫില്ലി എന്ന പേരിലും ആണ് അറിയപ്പെടുന്നത്. മനസ്സിലായല്ലോ? അത് പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. ഓർമ്മിച്ചോണം, മെയിൽ ഹോഴ്സിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത് എന്ത് പേരാണ്? ഓർമ്മിച്ചോണം, മെയിൽ എന്താണ്? കോൾട്ട് എന്നാണ് അല്ലേ? അതുപോലെ ഫീമെയിൽ ആണെങ്കിൽ എന്താണ് അറിയപ്പെടുന്നത്? ഫില്ലി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓർത്ത് വച്ചിരിക്കുക ആ കാര്യം. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ സീബ്ര, ഹോഴ്സ്, ഡോങ്കി ഇതിൻ്റെ കുഞ്ഞിനെ പൊതുവിൽ അറിയപ്പെടുന്ന പേര് ഫോൾ എന്നാണ്. എന്നാൽ ആൺകുഞ്ഞാണെങ്കിൽ അതിനെ കോൾട്ട് എന്നും, പെൺകുഞ്ഞാണെങ്കിൽ എന്താണ് അറിയപ്പെടുന്നത്? ഫില്ലി എന്നുമാണ് അറിയപ്പെടുന്നത്. അടുത്ത എയ്പ്പ്, ഗോറില്ല, അതുപോലെ മങ്കി അല്ലേ? എയ്പ്പ്, ഗോറില്ല, മങ്കി അല്ലേ? ഇത് മൂന്നും ഒരേ വിഭാഗത്തിൽ പെടുന്നതാണ് അല്ലേ? ഇതെല്ലാം എയ്പ്പും ഗോറില്ലയും മങ്കിയും എല്ലാം ഒരേ വിഭാഗത്തിൽ പെടുന്നതാണ്. ഇതിൻ്റെ എല്ലാം കുഞ്ഞിനെ അറിയപ്പെടുന്നത് ഇൻഫാൻറ്റ്. എന്താണ്? ഇൻഫാൻറ്റ്. പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. മങ്കിയുടെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ഇൻഫാൻറ്റ്. എന്താണ്? ഇൻഫാൻറ്റ്. INFANT, ഇൻഫാൻറ്റ്. അപ്പോൾ എയ്പ്പ്, ഗോറില്ല, മങ്കി ഇതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ഇൻഫാൻറ്റ്. INFANT, ഇൻഫാൻറ്റ്. അപ്പോൾ ഇൻഫാൻറ്റ് എന്ന് പറയുന്നത് ഏതിൻ്റെയൊക്കെ കുഞ്ഞാണ്? എയ്പ്പ്, ഗോറില്ല, മങ്കി. ഓർത്ത് വച്ചിരിക്കുക. അടുത്ത് കങ്കാരു. കങ്കാരുവിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ജോയ്. എന്താണ്? ജോയ്. ജോയിയുടെ സ്പെല്ലിംഗ് എന്താണ്? JOEY, ജോയ്. എന്താണ്? ജോയ്. അപ്പോൾ കങ്കാരുവിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ജോയ്. ഓർത്ത് വച്ചിരിക്കുക. അതുപോലെ തന്നെയാണ് ഡോവ് പീജിയോൺ. ഇതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? സ്ക്വാബ്. SQUAB, സ്ക്വാബ്. അപ്പോൾ ഡോവ് പീജിയോൺ. എന്താണ് അതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? സ്ക്വാബ്. SQAB, സ്ക്വാബ്. ഓർത്ത് വച്ചിരിക്കുക. അതുപോലെ ഹെയർ, മുയൽ അല്ലേ? HARE, ഹെയർ. അപ്പം ആൺമുയൽ ആണെങ്കിൽ അതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് എന്താണ് ചോദിച്ചാൽ ലിവർലെറ്റ്. എന്താണ്? ലിവർലെറ്റ്. ഓർത്ത് വെച്ചാൽ മുയലിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ലിവർലെറ്റ്. LEVERET, ലിവർലെറ്റ്. ഓർത്ത് വച്ചിരിക്കുക. അപ്പോൾ മുയലിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ലിവർലെറ്റ്. LEVERET. ഓർത്ത് വെച്ചാൽ ലിവർലെറ്റ്. അപ്പോൾ ആൺമുയൽ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ലിവർലെറ്റ്. എന്താണ്? LEVERET, ലിവർലെറ്റ്. അടുത്ത കേറ്റിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് കിറ്റൺ. ഇത് സ്ഥിരം പരീക്ഷയിൽ ചോദിക്കുന്നത് നമുക്കറിയാവുന്നതാണ് അല്ലേ? കേറ്റിൻ്റെ കുഞ്ഞിനെ എന്താണ്? കിറ്റൺ. KITTEN, കിറ്റൺ. കേറ്റിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? കിറ്റൺ. അപ്പോൾ കേറ്റിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? കിറ്റൺ. KITTEN, കിറ്റൺ. ഒരു കൂടെ പറയാം. എയ്പ്പ്, ഗോറില്ല, മങ്കി ഇതിൻ്റെ മൂന്നിൻ്റെയും കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ഇൻഫാൻറ്റ് അല്ലേ? കങ്കാരുവിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? ജോയ് അല്ലേ? ജോയ്. ഡോവ് പീജിയോൺ ഇതിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? സ്ക്വാബ്. എന്താണ്? സ്ക്വാബ് അല്ലേ? അടുത്ത് ഹെയർ. മുയലിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? ലിവർലെറ്റ്. എന്താണ്? ലിവററ്റ്. ഓർമ്മിച്ചോണ്, ലിവററ്റ്. LEVERET, ലിവററ്റ്. കേറ്റിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? കിറ്റൺ. KITTEN, കിറ്റൺ. ഓർത്ത് വച്ചിരിക്കുക. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഡിയർ അല്ലേ? ഡിയറിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? ഓർത്ത് വച്ചിരിക്കുക. ഫോൺ. എന്താണ്? ഫോൺ. ഡിയറിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? ഫോൺ. FAWN, ഫോൺ. ഡിയറിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? ഫോൺ.
FAWN ഫോൺ ഓർത്ത് വെച്ചിരിക്കുക. അതുപോലെ കോക്ക് കോക്ക് എന്ന് പറഞ്ഞാൽ പൂവൻകോഴി അല്ലേ, പൂവൻകോഴി. അതുപോലെ കോക്ക്, അതുപോലെ റൂസ്റ്റർ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരാണ് കോക്കറൽ. ഓർത്ത് വെച്ചിരിക്കുക, കോക്ക്, റൂസ്റ്റർ. ഇതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് കോക്കറൽ. അപ്പോൾ കോക്ക്, റൂസ്റ്റർ. ഇതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്ന് പറയുന്നത് കോക്കറൽ. എന്താണ്? കോക്കറൽ. ഓർത്ത് വെച്ചിരിക്കുക. അതുപോലെ തന്നെ ഫ്രോഗിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ഫ്രോഗ്, ടാഡ്പോൾ. എന്താണ്? ടാഡ്പോൾ. ഫ്രോഗിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് ടാഡ്പോൾ. അത് സ്ഥിരമായിട്ട് പരീക്ഷയിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഫ്രോഗിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് ടാഡ്പോൾ. എന്താണ്? ടാഡ്പോൾ. ഓർത്ത് വെച്ചിരിക്കുക. അതുപോലെ തന്നെ ഫിഷ് അല്ലേ, ഫിഷിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? ഫ്രൈ എന്നും അറിയപ്പെടുന്നുണ്ട്, മിന്നോ എന്നും അറിയപ്പെടുന്നുണ്ട് അല്ലേ. നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്ത് കഴിക്കും എന്ന് ഓർത്ത് വെച്ചാൽ ഫിഷ് ഫ്രൈ ചെയ്ത് കഴിക്കും. മിന്നോ എന്ന് പറയും മീൻ അല്ലേ, അങ്ങനെ ഓർത്ത് വെച്ചാൽ മീൻ ഫ്രൈ ചെയ്ത് കഴിക്കും അല്ലേ. അപ്പോൾ ഫിഷിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത് ഫ്രൈ എന്നും അറിയപ്പെടുന്നുണ്ട്, മിന്നോ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അത് രണ്ടും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഫ്രൈ, മിന്നോ. ഏതിൻ്റെ കുഞ്ഞിനാണ്? ഫിഷിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത് ഫ്രൈ എന്നും മിന്നോ എന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ഗോട്ടിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? കിഡ്. പരീക്ഷ ചോദിച്ചിട്ടുള്ളതാണ്. ഗോട്ടിൻ്റെ കുഞ്ഞിനെ എന്താണ്? കിഡ്, KID, കിഡ്. ഗോട്ടിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത് കിഡ്. എന്നാൽ ഷീപ്പിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? ലാമ്പ് അല്ലേ. അപ്പോൾ ഗോട്ടിൻ്റെ കുഞ്ഞിനെ കിഡെന്നും ഷീപ്പിൻ്റെ കുഞ്ഞിനെ ലാമ്പ്, അത് തമ്മിൽ മാറിപ്പോകരുത് അല്ലേ. ഷീപ്പ്, ലാമ്പ്, ഗോട്ട്, കിഡ്. ഒരു കൂടെ പറയാം, ഡിയറിൻ്റെ കുഞ്ഞിനെ എന്താണ്? ഫോൺ എന്നാണ് അറിയപ്പെടുന്നത്. കോക്ക്, റൂസ്റ്റർ. എന്താണ്? കോക്കറൽ. ഫ്രോഗ്, ടാഡ്പോൾ. അതുപോലെ ഫിഷ് ഫ്രൈ എന്നും മിന്നോ എന്നും ആണ് അറിയപ്പെടുന്നത്. ഗോട്ടിൻ്റെ കുഞ്ഞിനെ കിഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഷീപ്പിൻ്റെ കുഞ്ഞിനെ ലാമ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഓർത്ത് വച്ചിരിക്കുക ആ കാര്യം. അപ്പോൾ മനസ്സിലായില്ലേ പറഞ്ഞത്? അടുത്ത ബട്ടർഫ്ലൈ അല്ലേ. ബട്ടർഫ്ലൈയുടെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? കാറ്റർപില്ലർ. ഇത് സ്ഥിരം പരീക്ഷയിൽ ചോദിക്കും, നമുക്കറിയാവുന്നതാണ്. ബട്ടർഫ്ലൈ എന്താണ്? കാറ്റർപില്ലർ. ബട്ടർഫ്ലൈയുടെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? കാറ്റർപില്ലർ. കോക്രോച്ച് എന്താണ്? നിംഫ്. കോക്രോച്ച് എന്താണ്? നിംഫ്. അപ്പോൾ ബട്ടർഫ്ലൈ, കാറ്റർപില്ലർ, കോക്രോച്ച്, നിംഫ്. ഡോഗ് എന്താണ്? പപ്പി. എന്താണ്? ഡോഗിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? പപ്പി. അതുപോലെ പ്ലാറ്റിപ്പസ് അല്ലേ. പ്ലാറ്റിപ്പസ് എന്താണ്? പക്കിൾ. എന്താണ്? പ്ലാറ്റിപ്പസിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് പക്കിൾ. ഓർത്ത് വച്ചിരിക്കുക. അതുപോലെ ബി എന്താണ്? ലാർവ. അപ്പോൾ ഓർത്ത് വച്ചിരിക്കുക. ബട്ടർഫ്ലൈ, കാറ്റർപില്ലർ, കോക്രോച്ച്, നിംഫ്, ഡോഗ്, പപ്പി, പ്ലാറ്റിപ്പസ്, പക്കിൾ. എന്താണ്? പ്ലാറ്റിപ്പസിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത് പക്കിൾ. അതുപോലെ ബി എന്താണ്? ലാർവ. ഓർത്ത് വച്ചിരിക്കുക ആ കാര്യം. അതുപോലെ തന്നെയാണ് അടുത്ത് നമ്മൾ പറയാൻ പോകുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും കുഞ്ഞിനെ കോമൺ ആയിട്ട് പറയുന്നതാണ് ചിക്ക് അല്ലേ. ചിക്ക് ഓർത്ത് വെച്ച്. എന്താണ്? ചിക്ക്. പീക്കോക്കിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? ചിക്ക്. പീക്കോക്കിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് ചിക്ക്. അതുപോലെ ഫോളിൻ്റെ കുഞ്ഞ് FOWL ഫോളിൻ്റെ കുഞ്ഞ് എന്താണ്? ചിക്ക് എന്നാണ് അറിയുക. ഫോളിൻ്റെ കുഞ്ഞ് എന്താണ് അറിയപ്പെടുന്നത്? ചിക്ക്. ഓർത്ത് വെച്ചിരിക്കുക. അതുപോലെ തന്നെ ഹോക്ക് HAWK ഹോക്കിൻ്റെ കുഞ്ഞെന്താണ്? ചിക്കെന്നും യാസെന്നും അറിയപ്പെടുന്നുണ്ട്. എന്താണ്? ഹോക്കിൻ്റെ കുഞ്ഞിന് എന്താണ്? ചിക്കെന്നും യാസെന്നും അറിയപ്പെടുന്നുണ്ട്. EOYAS യാസ്. അപ്പോൾ ഹോക്കിൻ്റെ കുഞ്ഞിന് എന്തൊക്കെ അറിയപ്പെടുന്നുണ്ട്? ചിക്കെന്നും അറിയപ്പെടുന്നുണ്ട്, യാസെന്നും അറിയപ്പെടുന്നുണ്ട്. പെൻഗിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ചിക്ക്. പെൻഗിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? ചിക്ക് അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മളെ ബേർഡ് അല്ലേ. ബേർഡ്സിൻ്റെ കുഞ്ഞിനെ ചിക്കൻ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ബേർഡ് അല്ലേ. ബേർഡിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നതാണ് നെസ്റ്റ്ലിംഗ് അല്ലേ. നെസ്റ്റ് അതിൻ്റെ കൂടെ ലിംഗ് കൂടെ ചേർത്ത് ഞാൻ നെസ്റ്റ്ലിംഗ്. അതുപോലെ ഫ്ലഡ്ജിലിംഗ്, പിന്നെ ഹാച്ചിങ്, പിന്നെ അത് ചിക്കെന്നും അറിയപ്പെടുന്നുണ്ട്. ബേർഡ്സിൻ്റെ കുഞ്ഞിന് എന്തെന്നും അറിയപ്പെടുന്നുണ്ട്? ചിക്കെന്നും അറിയപ്പെടുന്നുണ്ട്. മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഒരു കൂടെ പറയാം. പീക്കോക്കിൻ്റെ കുഞ്ഞെന്താണ്? ചിക്ക്. ഫോളിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത് ചിക്ക്. അതുപോലെ തന്നെ ഹോക്ക് എന്തൊക്കെയാണ്? ചിക്കെന്നും അറിയപ്പെടുന്നുണ്ട്, യാസെന്നും അറിയപ്പെടുന്നുണ്ട്. പെൻഗിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേര് ചിക്ക്. എന്താണ്? ചിക്ക്. അതുപോലെ ബേർഡ്സിൻ്റെ കുഞ്ഞിനെ ചിക്കെന്നും അറിയപ്പെടുന്നുണ്ട്, നെസ്ലിംഗ് എന്നറിയപ്പെടുന്നുണ്ട്, ഫ്ലഡ്ജിലിംഗ് എന്നറിയപ്പെടുന്നുണ്ട്, ഹാച്ചിങ് എന്ന് അറിയപ്പെടുന്നുണ്ട്. അടുത്ത് നമുക്കറിയാം. അടുത്ത് പറയുന്നതിൻ്റെ എല്ലാം കോമൺ ആയിട്ട് അതിനെ അറിയപ്പെടുന്നതാണ് പപ്പ് അല്ലേ. പപ്പ് ഓർത്ത് വെച്ച്. നമ്മുടെ റേറ്റിൻ്റെ കുഞ്ഞിനെ എന്തെന്നാണ് അറിയപ്പെടുന്നത്? പപ്പ്. റേറ്റിൻ്റെ കുഞ്ഞ് പപ്പ് അല്ലേ. അടുത്ത് സ്ക്വയറൽ അല്ലേ. അണ്ണാൻ അല്ലേ. സ്ക്വയറലിൻ്റെ കുഞ്ഞിന് എന്താണ്? പപ്പെന്നും കിറ്റെന്നും അറിയപ്പെടുന്നുണ്ട്. സ്ക്വയറലിൻ്റെ കുഞ്ഞിന് എന്താണ്? പപ്പെന്നും കിറ്റെന്നും KIT കിറ്റെന്നും അറിയപ്പെടുന്നുണ്ട്. അടുത്ത് ഹോണ്ട് അല്ലേ.
വേട്ടപ്പട്ടി അല്ലേ, അതിൻ്റെ കുഞ്ഞിനെ പപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. PUP പപ്പ്. ഓർത്ത് വച്ചിരിക്കുക. റേറ്റിൻ്റെ കുഞ്ഞ് പപ്പ്, സ്ക്വയറൽ അല്ലേ, അതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത് പപ്പെന്നും കിറ്റെന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഹോണ്ട് അല്ലേ, വേട്ടപ്പട്ടി, അതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്ന പേരെന്താണ്? പപ്പ്. അതുപോലെ ബാറ്റിൻ്റെ കുഞ്ഞിനെ എന്താണ് അറിയപ്പെടുന്നത്? പപ്പ്. PUP പപ്പ്. എന്താണ്? PUP പപ്പ്. അല്ല, ഫോക്സ്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഫോക്സിൻ്റെ കുഞ്ഞിനെ കബ് എന്നറിയപ്പെടുന്നുണ്ട് അല്ലേ, CUB കബ് എന്നറിയപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ പപ്പ് എന്നും അറിയപ്പെടുന്നുണ്ട്. PUBP പബ് എന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ സീലും നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കബ് എന്നാണ് അതിൻ്റെ കുഞ്ഞിനെ അറിയപ്പെടുന്നത്. എന്നാൽ അതിനോടൊപ്പം തന്നെ പബ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഒരു കൂടെ പറയാം, റേറ്റിൻ്റെ കുഞ്ഞിനെ പബ് എന്നാണ് അറിയപ്പെടുന്നത്. സ്ക്വയറൽ പബ് എന്നും കിറ്റെന്നും അറിയപ്പെടുന്നുണ്ട്. ഹോണ്ട് എന്താണ്? അതിൻ്റെ കുഞ്ഞിനെ പബ് എന്നാണ് പറയുന്നത്. ബാറ്റിൻ്റെ കുഞ്ഞിനെ പബ് എന്നാണ് പറയുന്നത്. ഫോഴ്സിൻ്റെ കുഞ്ഞിനെ അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞു പബ് എന്നും പറയുന്നുണ്ട്, അതുപോലെ കബ് എന്നും പറയുന്നുണ്ട്. അതുപോലെ സീലിൻ്റെ കുഞ്ഞിനെ പബ് എന്നും കബ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത് സ്ഥിരമായിട്ട് പരീക്ഷകൾക്ക്, PSC പരീക്ഷകൾക്ക് ചോദിച്ചു കൊണ്ടിരിക്കുന്ന യങ് വൺസിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലവണ്ണം കേട്ട് മനസ്സിലാക്കുക. നിങ്ങൾ എഴുതിയെടുത്ത് തന്നെ ഇത് പഠിക്കും. ഉറപ്പായിട്ട് നിങ്ങൾക്ക് വരുന്ന പരീക്ഷകളിൽ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ ലഭിക്കും. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ ഇടുന്നതാണ്.